നമസ്കാരം. ഏലൂഗ്ര 13 വാർഡ് കളങ്ങര റോഡിൽ വെള്ളക്കെട്ടും ചളിയും നിറഞ്ഞ് ജനം ദുരിതത്തിൽ. സ്കൂൾ വിദ്യാർത്ഥികളും വൃദ്ധർക്കും സഞ്ചരിക്കാൻ കഴിയുന്നില്ലെന്ന് വീട്ടുകാർ വ്യാപകമായി പരാതി ഉന്നയിച്ചു. അതേസമയം ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള കളങ്ങര റോഡിന്റെ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്ന് വാർഡ് മെമ്പർ ശ്രീ MK ബാബു ജെ ടൈംസിനോട് പറഞ്ഞു. 24 ലക്ഷം രൂപയുടെ പ്രവൃത്തിയിൽ 250 മീറ്റർ റോഡ് മെറ്റൽ വിരിച്ച് കട്ട വിരിക്കുമെന്നും ഡ്രൈനേജ് കാന നിർമ്മാണം പൂർത്തീകരിക്കുമെന്നും പ്രവൃത്തി ജൂൺ 10 ശേഷം ആരംഭിക്കുമെന്നും വാർഡ് മെമ്പർ ചാനലിനോട് പറഞ്ഞു. പ്രവൃത്തി തടസ്സപ്പെടാൻ കാരണം കനത്ത മഴ മൂലം കരിങ്കൽ ക്വാറികളുടെ പ്രവർത്തനം നിലച്ചതോടെ മെറ്റീരിയൽ കിട്ടാത്തതിനെ തുടർന്നാണെന്നും മെമ്പർ പറഞ്ഞു. കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ജെ ടൈംസിനൊപ്പം ജലാൽ.